السلام عليكم ورحمة الله وبركاته. السلام عليكم ورحمة الله وبركاته. وعليكم السلام. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، ഇരുപത്തി എട്ട് നാല് 2016 ഒന്നാമത്തെ ഓഡിയോ ക്ലിപ്പാണ് ഖുർആൻ സെഷൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. നേരായ വഴിയിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ. ഇഹ്ദിന സ്വറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞ ശേഷം സ്വറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ, നീ അനുഗ്രഹിച്ചവരുടെ പാതയിൽ എന്ന് ദാസൻ അള്ളാഹുവിനോട് പറയണം പ്രാർത്ഥനയിൽ, ഫാത്തിഹ സൂറത്തിൽ അല്ലേ. എന്നിട്ട് അതോടൊപ്പം പറയുന്നു, ഗൈറിൽ മഖ്ദൂബി അലൈഹിന്റെ കോപത്തിന് വിധേയമായവരുടെ പാതയിലല്ല, വലദ്ദാലീൻ വഴിപിഴച്ചവരുടെ വഴിയിലും അല്ല, ആ സുറാത്തിൽ അല്ല. ഈ രണ്ട് വിഭാഗം ആര് ആണ് എന്ന് തഫ്സീർ ഇബ്നു കഥീർ തഫ്സീറുകളിൽ ചർച്ച കാണാം. തഫ്സീർ ഇബ്നു കഥീറിലുള്ള ചർച്ചയിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറേ ഹദീസുകൾ കൊടുത്തിട്ടുണ്ട്. അത് മുസ്നദ് അഹമ്മദിലെ നീളമുള്ള ഒരു ഹദീസ് കൊടുത്തിട്ടുണ്ട്. സുനൻ തിർമിദിയിലെ ഒരു ഹദീസ് പരാമർശിച്ചിട്ടുണ്ട്. അതിൽ തിർമിദിയിലുള്ള ഒരു ഹദീസ് ആണ് നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത്. അക്ബറന അബ്ദുബിനു ഹമൈദ് എന്ന് തുടങ്ങി ഒന്നാമത്തെ പോസ്റ്റിൽ കാണാം, ഓഡിയോ 5 ഒരു ഹദീസ്. ആ ഹദീസ് നോക്കാം, സുനൻ തിർമിദിയിലെ ഹദീസാണ്. അദീബിന് ഹാത്തിം എന്നവരാണ്, അദീബിനു ഹാത്തിം, അദീബിനു ഹാത്തിം എന്നവരാണ് ഈ ഹദീസ് റിപ്പോർട്ട്. അൻ അദീബിന് ഹാത്തിം قال أتيت رسول الله صلى الله عليه وسلم وهو جالس في المسجد فقال القوم هذا عدي بن حاتم وجئت بغير أمان ولا كتاب فلما دفعت إليه أخذ بيدي وقد كان قال قبل ذلك إني لأرجو أن يجعل الله يده في يدي قال فقام بي فلقيته امرأة وصبي معها فقال إن لنا إليك حاجة فقام معهما حتى قضى حاجتهما ثم أخذ بيدي حتى أتى بي داره فألقت له الوليدة وسادة فجلس عليها وجلست بين يديه فحمد الله وأثنى عليه ثم قال حديث قال അദ്ദേഹം പറഞ്ഞു, ഹദീബിന് ഹാത്തിം എന്നവർ പറയുന്നത്, അതൈത്തു റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്ത് ചെന്നു, വഹുവ ജാലിസും ഫിൽ മസ്ജിദ്, അപ്പോൾ റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ഇരിക്കുകയാണ്, മസ്ജിദിലിരിക്കുകയാണ്. ഫഖാല അൽ ഖൗം, അപ്പോൾ ആളുകൾ പറഞ്ഞു, ഹാദ അദീബിന് ഹാത്തിം, ഇതാണ് അദീബിന് ഹാത്തിം. വജിഅതു ബിഗൈരി അമാനിൻ വലാ കിതാബ്, ഞാനൊരു സന്ധിയോ അല്ലെങ്കിൽ ഒരു കത്ത് ഒരു എഴുത്തോ ഒന്നും ആയിട്ടായിരുന്നില്ല വന്നിരുന്നത് റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്ത് ചെന്നിരുന്നത്. فلما دفعت إليه അങ്ങനെ ഞാൻ റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്ത് ഹാജരാക്കപ്പെട്ടപ്പോൾ, അഹദ ബിയദി, റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ കൈ പിടിച്ചു. വഖദ് കാന ഖാല ഖബ്ലു ഖബ്ല ദാലിക, മുമ്പ് റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, ഇന്നീ ലഅർജു അൻ യജഅലല്ലാഹു യദഹു ഫി യദി, അവൻ്റെ കൈ, അദ്ദേഹത്തിൻ്റെ കൈ, അതായത് അദീബിന് ഹാത്തിമിൻ്റെ കൈ എൻ്റെ കയ്യിൽ വെക്കാൻ, അള്ളാഹു അങ്ങനെ വെക്കുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ, റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദീബിന് ഹാത്തിം മുസ്ലിം ആകുന്നത് ആഗ്രഹിക്കുന്നു എന്നർത്ഥം. ഖാല, അപ്പോൾ എന്നിട്ട് അദീബിന് ഹാത്തിം തുടരുകയാണ്, ഫഖാമ ബി, അങ്ങനെ റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെയും കൊണ്ട് എണീറ്റു. ഫലഖിയതുഹു ഇമ്രാത്തും വസ്വബിയും മഹ, അപ്പോൾ അവിടെ ഒരു സ്ത്രീ, ഒരു ഇമ്രാത്ത്, ഒരു സ്ത്രീയും അവരുടെ കുട്ടിയും അവിടെ റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി വന്നു. ഫഖാല, എന്നിട്ട് അവർ രണ്ടുപേരും പറഞ്ഞു, ഇന്നലനാ ഇലൈക ഹാജത്തൻ,
താങ്കളിൽ നിന്ന് ഞങ്ങൾക്ക് ചില ആവശ്യങ്ങളുണ്ട്. ഫഖാമ മഅഹുമ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ കൂടെ നിന്നു. ഹത്താ ഖളാ ഹാജത്തുഹുമ, അവരുടെ രണ്ടുപേരുടെയും ആവശ്യം നിർവഹണം അത് പൂർത്തിയാകുന്നത്, ഖളാ പൂർത്തിയാകുന്നത് വരെ. ثم اخذ بيدي എന്നിട്ട് വീണ്ടും എൻ്റെ കൈ പിടിച്ചു. ഹത്താ അതാബി ദാറഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ എത്തുന്നത് വരെ. അങ്ങനെ റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദീബിന് ഹാത്തിയുമായിട്ട് എവിടെത്തി? റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലെത്തി. ഹത്ത അത ബിദാറഹു, അത് 28/4/2016 രണ്ടാമത്തെ ഓടിയോ ക്ലിപ്പ്. ലഹു അൽ വലീദത്തു വിസാദത്തൻ, അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വേലക്കാരി വലീദത്ത് ജാരിയത്ത്, അവർ ഒരു കുഷൻ അല്ലെങ്കിൽ ഒരു ഇരിപ്പിടം തയ്യാറാക്കി. ആർക്ക്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ഫജലസ അലൈഹ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇരുന്നു, ആ ഇരിപ്പിടത്തിലിരുന്നു. എന്നിട്ട് വജലസ്തു ബൈനി യദൈഹി, ഞാൻ റസൂലുള്ളാഹിയുടെ മുമ്പിൽ ഇരുന്നു. ഫഹമിദല്ലാഹ വഅഥന അലൈഹി, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിനെ സ്തുതിച്ചു, സ്വലാത്തൊക്കെ ഉറക്കെ പറഞ്ഞു. വഅഥന അലൈഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന് ثناء يهودي. ثم قال انت رسول الله صلى الله عليه وسلم تشو ما يفرك ان تقول لا اله الا الله فهل تعلم من اله سوى الله. താങ്കളെ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലുന്നതിൽ നിന്ന് പറയുന്നതിൽ നിന്ന് വിട്ട് നിർത്തുന്ന കാര്യം അല്ലെങ്കിൽ ഓട്ടിക്കുന്ന കാര്യം അല്ലെങ്കിൽ അകറ്റി നിർത്തുന്ന കാര്യം എന്താണ്? ഫഹൽ ഇലാഹു ഇല്ലല്ലാ, അതായത് ഫഹൽ തഅലമു മിൻ ഇലാഹി സിവ അല്ലാ, അള്ളാഹുവിനെ കൂടാതെ വല്ല ഇലാഹുമുണ്ടെന്ന് താങ്കൾക്കറിയുമോ? അള്ളാഹുവിനെ കൂടാതെ വല്ല ഇലാഹും ഉണ്ടോ? പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ താങ്കൾ എന്തുകൊണ്ട് പറയുന്നില്ല? ഖാല, അപ്പോൾ എന്നിട്ട് അദീബിൻ ഹാത്തിം തുടരുകയാണ്. കുൽതു, ഞാൻ പറഞ്ഞു ലാ ഇല്ല എന്ന് പറഞ്ഞു. ഖാല, എന്നിട്ത് അദീബിൻ ഹാത്തിം തുടരുകയാണ്. സുമ്മ തകല്ലമ സാഅതൻ, പിന്നെ കുറച്ച് സമയം കൂടി സംസാരിച്ചു. സുമ്മ ഖാൽ, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു ഇന്നമാ തഫിറു അൻ തഖൂല അല്ലാഹു അക്ബർ വതഅലമു അന്ന ഷൈഅൻ അക്ബറു മിൻ അല്ലാഹ്. അള്ളാഹു അക്ബർ എന്ന് താങ്കൾ പറയുന്നതിൽ നിന്ന് താങ്കൾ അകന്നു നിൽക്കുന്നു. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് പറയുന്നതിൽ നിന്ന്. പിന്നെ അന്ന് അദീബിൻ ഹാത്തിം മുമ്പ് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, ഇസ്ലാം സ്വീകരിക്കുന്ന രംഗമാണ് ഈ പറയുന്നത്. അങ്ങനെ അള്ളാഹു അല്ലാതെ ഏറ്റവും വലിയവൻ, അള്ളാഹുവിനേക്കാൾ ഏറ്റവും വലിയവനായിട്ട് ആരെങ്കിലും ഉണ്ട് എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ? താങ്കൾക്കറിയുമോ? അങ്ങനെ അള്ളാഹു അക്ബർ താങ്കൾ പറയുന്നില്ല, അള്ളാഹു അക്ബർ അള്ളാഹുവിനേക്കാൾ വലിയവനായി മറ്റാരെങ്കിലും ഉണ്ടെന്ന് താങ്കൾക്കറിയുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറ. അപ്പോൾ ഖാല, എന്നിട്ട് ഹദീസ് റിപ്പോർട്ടർ തുടങ്ങിയാണ്. കുൽത്തു, ഞാൻ പറഞ്ഞു ലാ ഇല്ല എന്ന് പറഞ്ഞു. ഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഫഇന്നൽ യഹൂദ മഗ്ളൂബിൻ അലൈഹിം വഇന്നൻ നസാര ദുല്ലാരുൻ, യഹൂദികൾ അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രമായവരാണ്, നസാറാക്കൾ വഴിപിഴച്ചവരുമാണ്. അപ്പോൾ ഗൈറുൽ മഗ്ളൂബി അലൈഹിം വറദ്വാലീൻ എന്നതിൻ്റെ തഫ്സീർ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഹദീസ് പറയുന്നത് അല്ലേ. അപ്പം അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രമായവർ എന്നതിൻ്റെ ഉദ്ദേശ്യം എന്താണ്? ആരാണ്? യഹൂദികൾ. അള്ളാഹു വഴിപിഴച്ചവർ എന്ന വഴിപിഴച്ചവർ എന്നതിൻ്റെ ഉദ്ദേശം നസാറാക്കൾ എന്നതിന്. ഖാല, അങ്ങനെ ഹദീസ് റിപ്പോർട്ട് തുടരുന്നു. കൊൽത്തു, ഞാൻ പറഞ്ഞു ഫഇന്നീ ജിഇതു മുസ്ലിമാ, ഞാൻ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് മുസ്ലിമായിക്കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, വേറെ മുസ്ലിമായി വരുന്നത്. അപ്പോൾ ഖാല, എന്നിട്ട് റിപ്പോർട്ട് തുടരുന്നു ഫറഅയ്തു വജ്ഹഹു തബസ്സത ഫറഹ, فرأيت وجهه تبسط فرحا, സന്തോഷം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം വിശാലമായത് പോയി ഞാൻ കണ്ടു എന്ന്.